വിശദമായി നോക്കാം. മുല്ലപ്പെരിയാർ ഡാമിന്റെ രണ്ട് സ്പിൽവേ ഷട്ടറുകൾ ഉയർത്തി. 7:29 മൂന്ന് നാല് ഷട്ടറുകൾ 35 സെന്റിമീറ്റർ വീതം തുറന്നത്. 534 ഘനയടി വെള്ളമാണ് ഇതിലൂടെ തുറന്നുവിടുന്നത്. ഡാമിൽ നിന്നുള്ള ജലം ഉടൻ തന്നെ വള്ളക്കടവിലെത്തും. ഡാമിലെ ജലനിരപ്പ് 138 അടിയായി നിജപ്പെടുത്തുകയാണ് ലക്ഷ്യം. മന്ത്രിമാരായ റോഷി അഗസ്റ്റിന്റെയും കെ രാജന്റെയും സാന്നിധ്യത്തിലാണ് സ്പിൽവേ ഷട്ടറുകൾ തുറന്നത്. കേരളം വളരെ സജ്ജമായി ഇക്കാര്യത്തിൽ ഒഴുകി വരുന്ന വഴികളെല്ലാം വളരെ ശ്രദ്ധയോടുകൂടി നോക്കി ഒരുക്കുക എന്ന പ്രവർത്തനമാണ് ചെയ്യേണ്ടിയിരുന്നത്. ആ പ്രവർത്തനം മഴ കൂടിയതിന്റെ ശത്രു ഉയർത്തിയിട്ട് വിശദീകരിച്ചാണല്ലോ, അതുകൊണ്ട് തന്നെയാണ് ആരംഭിക്കുന്നത്. മഴ കൂടുതൽ പെയ്ത് വരുന്നതിന്റെ ഭാഗമായി വെള്ളം ഉയരുകയും ഒരു ഘട്ടം കഴിഞ്ഞാൽ അങ്ങനെ മുന്നറിയിപ്പ് നൽകിയത് ആരംഭിക്കേണ്ടി വരികയും ചെയ്യുമെന്ന് 24 മണിക്കൂർ മുമ്പ് തന്നെ അവരെ വെച്ചിരുന്നു. ഇന്നാണ് വൈകുന്നേരം 7 മണിക്ക് ഞങ്ങൾ ക്യാബിനറ്റ് യോഗം കൂടുന്നതിന് മുമ്പ് തന്നെ ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി. ജില്ലാ കളക്ടർ അപ്പോൾ തന്നെ ആ വിവരം ഞങ്ങളെ അറിയിച്ചു. ഇന്നലെ പുലർച്ചെ 3 മണിക്ക് രണ്ടാമത്തെ കോൾ നടക്കേണ്ടി വന്നപ്പോഴും ഇത്ര അടി ഉയർന്നിട്ടുണ്ട്. അത് കൃത്യതയോടുകൂടി കളക്ടർ അറിയിച്ചു. അത്തരം ഇൻഫോർമേഷനുകളോട് കൂടി തന്നെയാണ് ഇത് വരുന്നത്. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ രണ്ട് മന്ത്രിമാർ കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്ന ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും. നമ്മുടെ കൂടി ജാഗ്രതയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഉള്ള പ്രശ്നങ്ങൾ. പെരിയാറിൽ ജലനിരപ്പ് 60 സെന്റിമീറ്ററോളം ഉയർന്നേക്കും. പെരിയാറിന്റെ തീരങ്ങൾ ജാഗ്രതയിലാണ്. 380 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ദുരന്ത നിവാരണ സേനയടക്കം പ്രദേശത്തുണ്ട്. എം എസ് അനീഷ് കുമാർ ചേരുകയാണ് വിവരങ്ങളുമായി. അനീഷ, ഏതാണ്ട് 1 മണിക്കൂർ പിന്നിടുകയാണ് ഡാം തുറന്നിട്ട്. എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി? താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ ജലനിരപ്പ് ഉയർന്നു തുടങ്ങിയോ? കൃത്യമായ കണക്കുകൾ പറഞ്ഞാൽ ഏതാണ്ട് 1.5 മണിക്കൂർ എത്തിയിരിക്കുന്നു. അണക്കെട്ട് തുറന്ന് 2 സ്പിൽവേ ഷട്ടറുകൾ വഴി അപ്പുറത്തേക്ക് വെള്ളം ഒഴുക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ അണക്കെട്ട് തുറന്നത് താഴെയുള്ള ജലപ്രവാഹത്തെ കാര്യമായി സ്വാധീനിച്ചിട്ടില്ല എന്നത് തന്നെയാണ് നമുക്ക് ഈ ജലനിരപ്പിൽ നിന്നും മനസ്സിലാവാൻ കഴിയുന്നത്. കാരണം ഓളത്തിന് ഈ ജലത്തിൻ്റെ ഒഴുക്കിന് അതേ താളം തന്നെയാണ്. യാതൊരു തരത്തിലുള്ള പ്രഭാവവും ആ വെള്ളത്തിന് ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏറ്റവും ഒടുവിലെ കണക്കുകൾ കൃത്യമായി തന്നെ ലഭിച്ചിരിക്കുന്നു. ഇപ്പോൾ 538.16 ഘനയടി വെള്ളമാണ് 1 സെക്കൻഡിൽ ഈ അണക്കെട്ടിൽ നിന്നും പുറത്തേക്ക് തള്ളുന്നത് എന്നാണ് തമിഴ്നാടിൻ്റെ ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാകുന്നത്. കറണ്ട് ഇൻഫ്ലോ, അതായത് അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളത്തിൻ്റെ അളവ് 6373.16 ഘനയടി വെള്ളമാണെന്നും തെളിഞ്ഞിരിക്കുന്നു. ഒപ്പം ടണൽ ഡിസ്ചാർജ്, അതായത് തമിഴ്നാട്ടിലേക്ക് 4 പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയും ഇറച്ചിപ്പാലം വഴിയും കൊണ്ടുപോകുന്ന വെള്ളത്തിൻ്റെ അളവ് 2335 ഘനയടി വെള്ളമെന്നും പറഞ്ഞിരിക്കുന്നു. അതായത് 2800 ഘനയടി വെള്ളമാണ് ഇപ്പോൾ അണക്കെട്ടിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്നാൽ 6373 ഘനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യുന്നു. അതായത് അണക്കെട്ടിലേക്ക് എത്തുന്ന വെള്ളവും അണക്കെട്ടിൽ നിന്ന് പുറത്തേക്ക് തള്ളുന്ന വെള്ളവും തമ്മിലുള്ള അളവിൽ ഏതാണ്ട് 3000 ഘനയടിയുടെ കുറവ് ഇപ്പോഴും നിലനിൽക്കുന്നു. 138.80, അതായത് 139 അടിയിലേക്ക് ജലനിരപ്പ് എത്തിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ അണക്കെട്ട് തുറന്ന് 1.5 മണിക്കൂർ പിന്നിട്ടുമ്പോഴും അണക്കെട്ടിലേക്ക് ഒഴുകിയെത്തുന്ന വെള്ളവും പുറത്തേക്ക് പോകുന്ന വെള്ളവും തമ്മിലുള്ള അന്തരവും അണക്കെട്ടിലെ ജലനിരപ്പിലും കാര്യമായ ഒരു മാറ്റവും ഈ ഒഴുക്ക് വിടുന്നത് പ്രകടമാക്കുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയം. അണക്കെട്ടിൻ്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ ഇപ്പോൾ മഴ നേരിയ തോതിൽ മാറി നിൽക്കുന്നു എന്നതാണ് ആശ്വാസം പകരുന്നത്. പക്ഷേ ഇന്ന് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ്. വലിയ മഴയ്ക്കുള്ള പ്രവചനങ്ങൾ ഉണ്ട്. ഒപ്പം ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പും വലിയ തോതിൽ ഉയരുന്ന ഒരു സാഹചര്യം. ഇടുക്കിയിൽ റെഡ് അലേർട്ട് നൽകി. ഇന്ന് വൈകിട്ടോ നാളെയൊക്കെയായി അണക്കെട്ട് തുറന്നുവിടുന്നൊരു സാഹചര്യത്തിലേക്കും കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് 2 അണക്കെട്ടുകളിലെയും വെള്ളം ഉയരുന്നതും ഇനി വരും മണിക്കൂറുകളിൽ മഴ കനക്കുകയും ചെയ്താൽ അത് നേരിയ തോതിലുള്ള ആശങ്കയ്ക്ക് വക നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. പക്ഷേ നിലവിൽ ഒരു അപകടകരമായ സ്ഥിതി ഈ ജലാശയങ്ങളിലെങ്ങും ഇല്ല. തീരപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പൂർണ്ണമായും മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. തീരപ്രദേശത്ത്
താമസിക്കുന്ന വയോധികരായ ആളുകൾ, കിടപ്പ് രോഗികൾ, ഒപ്പം അസുഖം വന്ന ആളുകൾ എന്നിവരെയൊക്കെ ഇന്നലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയും ഈ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ മാറ്റിയിരുന്നു. ഒപ്പം വിവിധ ഇടങ്ങളിലായി 20 ക്യാമ്പുകൾ ക്രമീകരിച്ച് 20 റവന്യൂ ഉദ്യോഗസ്ഥർക്ക് അതിൻ്റെ ചുമതലകളും നൽകി കഴിഞ്ഞിരിക്കുന്നു. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മാത്രം 2 ക്യാമ്പുകൾ ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതാണ്ട് 80 കുടുംബങ്ങൾ 2 ക്യാമ്പുകളിലും പങ്കെടുക്കുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കാൻ കഴിയുക. എന്തായാലും ഈ വലിയ ആശങ്ക ആളുകൾക്കുണ്ടായിരുന്നു. ഇപ്പോൾ 1.5 മണിക്കൂർ കഴിഞ്ഞല്ലോ. ഇതുവരെ തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പോലും ജലവിധാനത്തിൽ വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് ഇനി മണിക്കൂറുകൾ കഴിഞ്ഞാലും ഇതിൽ വലിയ മാറ്റത്തിനൊന്നും സാധ്യതയില്ലല്ലോ. കാരണം ഇടുക്കി അണക്കെട്ടിലടക്കം റെഡ് അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവിടെയടക്കം ജലനിരപ്പിൽ വലിയ മാറ്റങ്ങൾ ഇത് ഇടയാക്കില്ലല്ലോ അല്ലേ? തീർച്ചയായും ഈ തുറന്നു വിട്ട ജലത്തിൻ്റെ ഒരു പ്രഭാവം ഇപ്പോൾ അണക്കെട്ടിൻ്റെ താഴ്ഭാഗങ്ങളിൽ തീരപ്രദേശങ്ങളിൽ ഇപ്പോൾ പ്രകടമല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. കാരണം അതിന് നാട്ടുകാർ പലതരത്തിലുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കാരണം ഈ വെള്ളം താഴേക്ക് ഒഴുകുമ്പോൾ ഈ പെരിയാറിലെ ജല അത്ര നിറഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമില്ല, ജലനിരപ്പ് വലിയ തോതിൽ ഉയർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമില്ല. ഒപ്പം ഈ ഗർത്തങ്ങൾ, കുഴികൾ ഒപ്പം കാട്ടിലേക്ക് പകർന്നൊഴുകുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളിൽ ഉള്ള അവസ്ഥ നിലനിൽക്കുന്നതുകൊണ്ടാണ് വളരെ വേഗം വെള്ളം താഴേക്ക്. ശരി, അനുശ്ലേഖത്ത, മുല്ലപ്പെരിയാർ അണക്കെട്ടിൻ്റെ 2 സ്പിൽവേ ഷട്ടറുകളാണ് തുറന്നുവിട്ടത്. 3-4 ഷട്ടറുകളായിരുന്നു തുറന്നത്. 35 സെൻറ്റിമീറ്റർ വീതം ഉയർത്തി 534 ഘനയടി ജലമാണ് അവിടെ നിന്ന് ഒഴുക്കി കളയുന്നത്. നിലവിൽ ജലം പോകുന്ന വഴികളിലൊന്നും വലിയ രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല, വലിയ മാറ്റങ്ങൾക്കൊന്നും ഇടയാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല എന്നാണ് അധികൃതർ പറയുന്നത്.